നമസ്കാരം. ഈ ഒന്നിനു പുറകെ ഒന്നായി പല കാര്യങ്ങളിൽ എൽഡിഎഫ് സർക്കാർ പ്രതിരോധത്തിലായ കാര്യങ്ങളൊക്കെ വാർത്തയായി തന്നെ നമ്മളും മറ്റു പല മാധ്യമങ്ങളും ഒക്കെ നൽകിയിരുന്നല്ലോ. സിപിഎമ്മിലെ തന്നെ പ്രവർത്തകരെല്ലാം തന്നെ അസ്വസ്ഥരാണ് എന്നുള്ള കാര്യവും സിപിഎമ്മിന്റെ ബ്രാഞ്ച് കമ്മിറ്റികളൊക്കെ നിർജ്ജീവമായി എന്നുള്ള കാര്യവും നേരത്തെ തന്നെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ഇപ്പോൾ അത് അതിനെ ശക്തി പകരുന്ന അല്ലെങ്കിൽ അതിന് ഉറപ്പ് നൽകുന്ന പല സൂചനകളും കണ്ണൂർ അതായത് വടക്കേ മലബാറിലെ പാർട്ടി ഗ്രാമങ്ങളിൽ നിന്ന് വരെ വന്നു തുടങ്ങിയിരിക്കുന്നു എന്നതാണ് ഏറ്റവും പുതിയ വിവരങ്ങൾ. മാത്രമല്ല രണ്ട് എം എൽ എമാർ ഇടതുപക്ഷത്തെ രണ്ട് എം എൽ എമാർ യു ഡി എഫിലേക്ക് പോകും എന്ന ഒരു റിപ്പോർട്ടുകൾ കൂടി ഏറ്റവും പുറത്തു വരുന്നുണ്ട്. ഇപ്പോൾ യു ഡി എഫിൻ്റെ സ്ഥിതി ജോസ് കെ മാണിയുടെ കാര്യവുമൊക്കെ നോക്കുകയാണെങ്കിൽ വലിയ കഷ്ടത്തിലാണ്. എന്നാലും ഇടതുപക്ഷത്തു നിന്ന് രണ്ട് എം എൽ എമാർ യു ഡി എഫിലേക്ക് എത്തും. പത്തു മാസമേ ഉള്ളൂ, എന്നാൽ പോലും ഇടതുപക്ഷത്തേക്ക് എത്തും എന്ന ഒരു പുതിയ സൂചനയും റിപ്പോർട്ടും ഒക്കെ തന്നെ നമുക്ക് ലഭിക്കുന്നുണ്ട്. അതിൻ്റെ വിശദാംശങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. നയതന്ത്ര സ്വർണ്ണക്കടത്തിൽ മുഖം നഷ്ടപ്പെട്ട ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് തിരിച്ചടിയായി ചില രാഷ്ട്രീയ നീക്കങ്ങൾ ഈ ഒരു സമയത്ത്. ഇതിപ്പോൾ സ്വർണ്ണക്കടത്തും അല്ലെങ്കിൽ മറ്റ് പല കാര്യങ്ങളുമൊക്കെ നിൽക്കുമ്പോൾ ഇതിനുള്ളിൽ മറ്റൊരു രാഷ്ട്രീയം പറയുന്നത് ശരിയാണോ എന്നറിയില്ല. എന്നാൽ പോലും രണ്ട് എം എൽ എമാർ അവിടുന്ന് ചാടി ഇവിടെ വരും, അതിനുവേണ്ട കരുക്കൾ പലരും നീക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പുതിയ റിപ്പോർട്ട്. ഇടതുമുന്നണിയുടെ ഭാഗമായ രണ്ട് എം എൽ എമാർ യു ഡി എഫിലെത്താൻ ചർച്ചകൾക്ക് തുടക്കം കുറിച്ചതായിട്ടാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. ഒരു ഏകാംഗ ഘടകകക്ഷി അംഗം പാർട്ടിയില്ലാതെ ഒറ്റയ്ക്കും മറ്റൊരു ഇടത് പാർട്ടി എം എൽ എയുമാണ് ഇപ്പോൾ കളം മാറ്റി ചവിട്ടാനായി നീക്കങ്ങൾ ആരംഭിച്ചിരിക്കുന്നത് എന്ന സൂചനയുണ്ട്. ഘടകകക്ഷി എം എൽ എയുടെ പേര് അടുത്ത കാലത്ത് കേരള കോൺഗ്രസിലെ ഭിന്നതകളുമായി ബന്ധപ്പെട്ട് വിവാദങ്ങളുടെ സമയത്ത് യു ഡി എഫിലേക്ക് ചേക്കേറുന്നു എന്ന നിലയിൽ പറഞ്ഞു കേട്ടത് തന്നെയാണ്. ആ പേര് വീണ്ടും ചർച്ചയാകുന്നു, പേര് പറയുന്നില്ല. ഇദ്ദേഹത്തെ യു ഡി എഫിലെത്തിക്കാനുള്ള ശ്രമങ്ങൾ ചർച്ചകളൊക്കെ തന്നെ യു ഡി എഫ് നേതൃത്വവും നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് റിപ്പോർട്ട്. വിവാദ ഇടപെടലുകളോടെ സ്വന്തം പാർട്ടിയുമായി ഇടഞ്ഞു നിൽക്കുന്ന ഒരു ഇടത് എം എൽ എയെ കൂടി എങ്ങനെയെങ്കിലും ചാടിച്ച് യു ഡി എഫിലെത്തിക്കാനുള്ള ശ്രമവും നടക്കുന്നുണ്ട്. അതായത് ഇടതുപക്ഷത്തിൻ്റെ തന്നെ ഒരു എം എൽ എയെ ഈ വിവാദങ്ങളിൽപ്പെട്ട് ഇങ്ങനെ ഈ എൽ ഡി എഫ് സർക്കാർ ഇങ്ങനെ ആടി ഉലയുമ്പോൾ സി പി എം പ്രതിരോധത്തിലാകുമ്പോൾ എന്ത് വേണമെന്നറിയാൻ വയ്യാതെ ഇങ്ങനെ അന്ധാളിച്ച് നിൽക്കുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു സർക്കാരിൻ്റെ പ്രതിച്ഛായ തന്നെ ഏതാണ്ട് പൂർണ്ണമായി നഷ്ടപ്പെട്ട അവസ്ഥയിൽ എന്തൊക്കെയായാലും അവസാന കാലത്തായാലും മുങ്ങുന്നതിന് മുൻപ് രക്ഷപ്പെടാം എന്ന് വിചാരിച്ച് യു ഡി എഫിലേക്ക് ചാടുകയാണോ അതോ മുങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു കപ്പലിൽ നിന്ന് മുങ്ങാൻ തുടങ്ങുന്ന ഒരു കപ്പലിലേക്ക് ചാടുകയാണോ എന്നൊക്കെ രാഷ്ട്രീയ നിരീക്ഷകർ ചോദിക്കുന്നുണ്ട്. നമുക്കതിൻ്റെ രാഷ്ട്രീയം പറയേണ്ട കാര്യമൊന്നുമില്ല. എന്തൊക്കെയായാലും ഇങ്ങനെ എം എൽ എമാർ ഇവിടെ ഈ ചാക്കിട്ടുപിടുത്തവും കാര്യങ്ങളും ഒന്നുമില്ല, എന്തെങ്കിലും ഒരു വാഗ്ദാനം കൊടുക്കുകയോ പണം ഓഫർ ചെയ്യുകയോ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ചാടിച്ചു കൊണ്ടുപോകാൻ പറ്റും എന്നാണ് തോന്നുന്നത്. നമുക്കറിയില്ല, നമുക്കിതിൻ്റെ രാഷ്ട്രീയ നാടകങ്ങളോ അല്ലെങ്കിൽ ഇതിൻ്റെ രാഷ്ട്രീയമായ തന്ത്രങ്ങളോ ഒന്നും നമുക്കറിയില്ല. നമ്മളാരും രാഷ്ട്രീയക്കാരല്ല താനും. അടുത്ത തെരഞ്ഞെടുപ്പിൽ സ്വന്തം പാർട്ടി ഈ എം എൽ എക്ക് സീറ്റ് നൽകില്ല, അതായത് ഈ ഇടത് എം എൽ എക്ക് പേര് പറയുന്നില്ല കേട്ടോ, ഇടത് എം എൽ എക്ക് സീറ്റ് നൽകില്ല എന്ന് ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞു. അതുകൊണ്ടാണ് ചാടുന്നത് എന്ന് പറയുന്നു. അതിനാൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് കോൺഗ്രസ് വഴി യു ഡി എഫിൽ എത്താനാണ് നീക്കം നടക്കുന്നത്. അതിനുള്ള ചർച്ചകൾ തുടരുകയാണ്. കോവിഡ് പ്രതിരോധ പ്രവർത്തനങ്ങളിലെ മികവാർന്ന പ്രവർത്തനങ്ങളോടെ മികച്ച പ്രതിച്ഛായയിൽ തുടർഭരണം ഉറപ്പിച്ചിരുന്ന ഇടതു സർക്കാരിന് തിരിച്ചടിയായത് മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി സംശയമുനയിലായ നയതന്ത്ര സ്വർണ്ണക്കടത്താണ്. ഒപ്പം സ്പ്രിംഗ്ലർ വന്നു, അതിനിടയ്ക്ക് ബെവ്ക്യൂ വന്നു. അങ്ങനെ പല വിഷയങ്ങൾ ഈ അവസാന കാലത്ത് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ശരിക്കും പറഞ്ഞാൽ സർക്കാർ പ്രതിരോധത്തിലായി എന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ അതിൽ നിന്ന് എങ്ങനെയെങ്കിലും ചാടി രക്ഷപ്പെട്ട് പിന്നെ ഈ തുടർഭരണം ഉറപ്പല്ല എന്നുള്ള കാര്യം കേരളത്തിൻ്റെ ചരിത്രം നോക്കുകയാണെങ്കിൽ അങ്ങനെയല്ല. പക്ഷേ തുടർഭരണം ഉറപ്പല്ല എന്ന് മനസ്സിലാക്കിയ സ്ഥിതിക്ക് അടുത്ത രീതിയിലേക്ക് വന്നു കഴിഞ്ഞാൽ, അടുത്ത യു ഡി എഫിലേക്ക് വന്നു കഴിഞ്ഞാൽ എം എൽ എ ആയാൽ മന്ത്രിസ്ഥാനം എന്തെങ്കിലും കിട്ടും എന്ന് വിചാരിച്ചായിരിക്കും ഇങ്ങനെ ചെയ്യുന്നത്. ഇതിപ്പോൾ സ്ഥാനമോഹം ആണല്ലോ ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമുക്ക് സ്ഥാനമില്ലെങ്കിൽ അല്ലെങ്കിൽ നമുക്ക് നല്ല പദവിയൊന്നും കിട്ടിയില്ലെങ്കിൽ നമ്മൾ വെറുതെ രാഷ്ട്രീയം എന്ന് പറഞ്ഞ് ജനങ്ങളെ സേവിക്കാൻ നടന്നിട്ടൊരു കാര്യവുമില്ല എന്നുള്ള കാര്യം ഈ എം എൽ എമാർക്കും ജനപ്രതിനിധികൾക്കും എല്ലാവർക്കും അറിയാം. അതങ്ങനെയാണല്ലോ. അല്ലാതെ സംശുദ്ധമായ രാഷ്ട്രീയം മുമ്പോട്ട് കൊണ്ടുപോയി ഒരു രാഷ്ട്രീയവും പാർട്ടിയും ഒന്നും നോക്കാതെ ജനങ്ങളെ സേവിക്കുന്ന എത്ര പേരുണ്ട് ഇവിടെ? ആരും കാണില്ല. എത്ര പേരുണ്ടെന്ന് നമുക്ക് വ്യക്തമായിട്ട് അറിയില്ല, ഉണ്ടെന്ന് തോന്നുന്നില്ല. എന്തൊക്കെയായാലും ഈ 140 പേരിൽ ഇപ്പോൾ 91 അതിൻ്റെ എണ്ണം, രണ്ടു പേര് പോവുകയാണെങ്കിൽ 89, വേറെ പ്രശ്നമൊന്നുമില്ല തൽക്കാലം. കാരണം ഇനിയൊരു അവിശ്വാസ പ്രമേയത്തിനോ മറ്റു കാര്യങ്ങൾക്കൊന്നും സമയവുമില്ല. ഈ കഴിഞ്ഞ അവിശ്വാസ പ്രമേയമൊക്കെ വലിയ ചർച്ചയായിരുന്നല്ലോ, അതവിടെ നിൽക്കട്ടെ. എന്തൊക്കെയായാലും രാഷ്ട്രീയം പറയുകയല്ല ഈ കൊറോണ കാലത്ത്. എന്തൊക്കെയായാലും ഈ ഒരു അവസരത്തിൽ, ഈ കോവിഡ് കാലത്ത് അല്ലെങ്കിൽ ഇതുപോലെ പ്രായോഗിക ബുദ്ധിമുട്ട് ഇടതുപക്ഷ സർക്കാർ അനുഭവിക്കുന്ന ഈ കാലത്ത് രണ്ട് പേർ ഇതാ യു ഡി എഫിലേക്ക് വരുന്നു എന്നുള്ള ഒരു റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. നാളെയോ മറ്റന്നാളോ അതിൻ്റെ കാര്യങ്ങൾ അറിയാൻ സാധിക്കുമെന്ന് വിശ്വസിക്കുന്നു. നമുക്ക് നോക്കാം എന്താകുമെന്ന്. എന്തായാലും രാഷ്ട്രീയ കണക്കുകൂട്ടലുകൾ, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് അടുത്ത് വരുന്നു, 10 മാസം കഴിയുമ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നു, അപ്പോൾ എന്തായാലും രാഷ്ട്രീയ കണക്കുകൂട്ടലൊക്കെ ഇപ്പോഴേ തുടങ്ങിയെങ്കിൽ മാത്രമേ നടക്കൂ. പിന്നൊരു കാര്യം, ഇലക്ഷൻ സമയത്ത് നടക്കുമോ എന്നറിയില്ല കേട്ടോ. എന്തൊക്കെയായാലും ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. രാഷ്ട്രീയമായി കൂടി ഒന്ന് കലങ്ങിമറിഞ്ഞ്, ഇനി കലങ്ങി തെളിയുമോ എന്നറിയില്ല, കലങ്ങിമറിഞ്ഞ് നിൽക്കുന്ന അവസ്ഥയിലാണ് രാഷ്ട്രീയ കേരളം എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാകുന്നത്. വെബ് ഡെസ്ക് തത്വമേ ന്യൂസ്.
you.